नमस्ते, सबका स्वागत। पिछली कक्षा में हमने धर्मवीर भारती के कनुप्रिया नामक गंडकाव्य के बारे में पढ़ा। कनुप्रिया गंडकाव्य है। धर्मवीर भारती कवि, कहानीकार, नाटककार और विचारक के रूप में प्रसिद्ध है। इसका पहला गंडकाव्य है कनुप्रिया। कनुप्रिया में कनु कृष्ण है और प्रिया राधा है। यह कनुप्रिया नामक गंडकाव्य में राधा की आत्मकथन के बारे में, राधा की आत्मकथन यहाँ कवि चित्रित होती है। यह गंडकाव्य में गंडकाव्य को चार भागों में विभाजित किया है। पहला गंड है पूर्वराग। पूर्वराग में पांच गीत है। दूसरा मंजरी परिणय है। मंजरी परिणय में तीन भाग है। तीसरा सृष्टि संकल्प, उसमें तीन भाग है, तीन काव्य है। चौदह या अंतिम गंड में समापन के साथ आठ गंड है। पूर्वराग में पहला गीत, दूसरा गीत, तीसरा गीत, चौदह गीत, पांचवा गीत आदि है। मंजरी परिणय में आम्र बौर का गीत, आम्र बौर का अर्थ तुम मेरे कौन हो आदि है। सृष्टि संकल्प में तीन भाग है, सृजन संगिनी, आदिम भाई और केली सखी। और अंतिम गंड में, इतिहास नामक अंतिम गंड में विप्रलब्धा, सेतु में, उसी आम के नीचे, अमंगल छाया, एक प्रश्न, शब्द अर्थहीन, समुद्र स्वप्न और समापन भी है। यह राधा और कृष्ण के प्रेम के बारे में कनुप्रिया में कहते हैं। ये सब राधा के माध्यम से कहा जाता है। हमने पिछली कक्षा में पूर्वराग की पहला गीत पढ़ा। पहला गीत में यह अशोक वृक्ष को संबोधित करते हुए राधा कहती है, ये अशोक वृक्ष बहुत पावन हो, पवित्र हो और ये पुष्पहीन गड़े हुए थे। राधा की प्रतीक्षा में, राधा की चरण स्पर्श की प्रतीक्षा में ये अशोक वृक्ष पुष्पहीन होकर गड़े हुए थे। यहाँ राधा कहती है, राधा स्वयं प्रकृति रूपिणी है। ये अशोक वृक्ष के सभी भागों में वह विलीन हो जाते हैं, उसमें सोए पड़े थे। ये अशोक वृक्ष को उसमें कलियां बनकर, मधुर सुगंध बनकर, कोमल पत्तों को बनकर, लालिमा बनकर ये अशोक वृक्ष में वह स्वयं चुपचाप सो गई है। लेकिन यहाँ राधा वसंत ऋतु की या मधु मास की प्रतीक्षा में वहाँ सोए हुए थे। यहाँ राधा कहती है, मैं इसकी प्रतीक्षा में थी, कब वसंत ऋतु या मधु मास आए, उस समय मेरे यौवन के विकास के रूप में वसंत ऋतु का उल्लास हो जाए। अशोक वृक्ष गिरने के पहले ये किशोर अवस्था में है। राधा यहाँ किशोर अवस्था में है। अशोक वृक्ष पुष्पित होने हो जाने का अर्थ यह है कि ये यौवन की ओर बढ़े जाती है। यहाँ तीसरा भाग, पहला गीत की तीसरी भाग में, ओ पद के किनारे गड़े छायादार पावन अशोक वृक्ष, तुम ये क्यों कहते हो कि तुम मेरी ही प्रतीक्षा में कितने ही जन्मों से पुष्पहीन गड़े थे। ഈ പറഞ്ഞ ഈ ലാസ്റ്റ് സ്റ്റാൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്, നമുക്ക് ഭാവാർത്ഥം ചോദിക്കാവുന്നതാണ്. അപ്പം അതിൻ്റെ ഭാവാർത്ഥം ഒന്ന് പറയാം. ഇവിടെ രാധ അശോക വൃക്ഷക്കോ പുക്കാർക്കർ രാധ കത്തി ഹേ ഹേ മാർഗ് കെ കിനാരെ ഗഡേ രഹ്നേ വാലേ അശോക വൃക്ഷ തും പവിത്ര ഹോ പ
पावन हो, सभी को छाया देती हो। तुम्हारे युगों तक पुष्पहीन रहने के कारण मैं समझ नहीं पाती तुम ये क्यों कहते हो कि अनेक जन्मों से या अनेक युगों से तुम मेरी प्रतीक्षा में गिड़े थे। ये क्यों मानते हो कि मुझे जैसी सुंदरी के चरण स्पर्श की प्रतीक्षा में ही तुम पुष्पहीन स्थिति में गिड़े थे। वास्तव में मैं तुम में ही सोई हुई थी, तुम में ही विलीन हुई थी। मेरा सौंदर्य ही तुम्हारे पूरे शरीर में गिलुड़ा है। ഇവിടെ രാധാശോക വൃക്ഷത്തെ സംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്, വളരെ പവിത്രമായ എല്ലാവർക്കും തണൽ കൊടുക്കുന്ന അശോകമരമാണ്. ഇവിടെ ഈ അശോകമരം പുഷ്പിക്കാതെ നിൽക്കുന്നതിൻ്റെ കാരണം രാധ പറയണ എനിക്ക് മനസ്സിലായില്ല. നീ അനേക വർഷങ്ങളായിട്ട് എന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നോ? എന്നെപ്പോലെയുള്ളൊരു സുന്ദരിയുടെ പാദസ്പർശനത്തിൻ്റെ പ്രതീക്ഷയിലെ നീ പുഷ്പങ്ങളില്ലാതെ പൂക്കാതെ നിൽക്കുകയായിരുന്നു എന്നാണ് രാധ ചോദിക്കുന്നത്. രാധ പറയാണ്, വാസ്തവമേ മേ തുമ്മേ ഹി സോയി ഹുയിത്തി, ഞാൻ നിന്നിലുണ്ടായി, നിന്നിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. ഇവിടെ പറയുന്നുണ്ട് നമ്മൾ വേര് തൊട്ട് അതിൻ്റെ തടിയിലും അതിലെ ഓരോ നാരുകളിലും ഇലകളിലും മുട്ടുകളായിട്ടും എല്ലാ സുഗന്ധത്തിൻ്റെ രൂപത്തിലും എല്ലാ രൂപത്തിലും അവിടെ രാധയുടെ സാന്നിധ്യമുണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. പറയണേ ഇവിടെ രാധ പറയാണ്, രാധ ആ മരത്തിനുള്ളിലെ രാധയുടെ സാന്നിധ്യമുണ്ട്, അവിടെ വളരെ അടിയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന വേരുകളിൽ പോലും അവിടെ സാന്നിധ്യമുണ്ടെന്ന് പ്രകൃതിയായിട്ടാണ് അവിടെ സങ്കല്പിക്കുന്നത്. അപ്പോൾ എൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് എൻ്റെ ശരീരം സൗന്ദര്യത്തിളങ്ങി എൻ്റെ ശരീരം പൂക്കുക, അല്ലെങ്കിൽ അശോകവൃക്ഷം പൂക്കുക എന്ന് പറയുന്നത് കിശോരാവസ്ഥയിൽ നിന്ന് യൗവനാവസ്ഥയിലേക്ക് നീങ്ങുന്ന അവസ്ഥയാണ്. അപ്പോൾ എനിക്ക് സൗന്ദര്യമുണ്ടായാൽ ഞാൻ യൗവനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ അശോകവൃക്ഷം പുഷ്പിക്കുന്നു എന്നാണ് പറയുന്നത്. രാധയ്ക്ക് ഈ കഥന്മേ കുറച്ച് സൂക്ഷ്മ തത്വ ബീച്ചിപേ ഹുയേഹേ, രാധയുടെ പറച്ചിലെ കുറച്ച് പ്രധാനപ്പെട്ട തത്വങ്ങൾ ഇതിൽ ഒളിഞ്ഞിടുന്നത് പല പ്രതീകങ്ങളായിട്ടാണ് ഇവിടെ പറയുന്നത്. രാധാകൃഷ്ണൻ എന്ന് പറയുന്നത് ഇവിടെ പല പ്രതീകങ്ങളായിട്ട് പല ബിംബങ്ങളായിട്ടാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്, പല വശങ്ങളായിട്ടാണ് പറയുന്നത്. ഉസ്കേ കൈ പഹുലൂഹേ, ഇതിനൊരുപാട് വശങ്ങളുണ്ടെന്ന് പറയുന്നു. ദാർശനിക് അർത്ഥ ലേനെ പർ അശോക വൃക്ഷ അവർ രാധാക്കി അഭിന്നദാസേ ഹി താൽപര്യഹേക്കി ജീവ് അവർ ജഡ്മേ കോയി അന്തർനഹി ഹേ, രാധ ജീവ് ക പ്രതീക ഹേ, അശോക് ജഡ് ക പ്രതീക ഹേ. ഇപ്പോൾ ചിന്തകന്മാർ അതിന് അർത്ഥം കൊടുക്കുകയാണ്. അശോക വൃക്ഷം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു അത് ഒരു പുരുഷനായിട്ട് അവിടെ സങ്കല്പിക്കുന്നുണ്ട്. അശോക വൃക്ഷം എന്ന് പറയുന്നത് അതുപോലെ രാധ എന്ന് പറയുന്നതും അതിൽ സെപ്പറേഷൻ ഇല്ല എന്ന് പറയുന്നത്. ഒന്ന് ജീവനാണെങ്കിലൊന്ന് ജഡമാണ്. അപ്പോൾ രണ്ടും തമ്മിൽ വ്യത്യാസമില്ല. അതായത് അതിൻ്റെ രാധ എന്ന് പറയുന്നത് ജീവനുള്ളൊരു വ്യക്തിയാണ്, അശോകമരം എന്ന് പറയുന്നത് ജഡത്തിൻ്റെ പ്രതീകമാണ്. അപ്പോൾ അതിന് ജീവൻ കൊടുക്കുന്നത് രാധയാണെന്ന് പറയുന്നത്. അശോക വൃക്ഷത്തിന് ജീവൻ കൊടുക്കുന്നത് അവിടെ രാധയുടെ സാന്നിധ്യമാണ്. രാധ പ്രകൃതി രൂപിണിയാണ്, പ്രകൃതിയിൽ ലയിച്ചു ചേർന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ദോനോ ഏക് ഹി ചൈതന്യസേ ഏക് ഹി സൗന്ദര്യ ചേതനാസേ പ്രേരിതോർ പോഷിത ഹേ, ഇപ്പോൾ രണ്ട് പേരും അതായത് ജീവനായാലും ജഡമായാലും ഏത് തന്നെയായാലും ദൈവിക സാന്നിധ്യം കൊണ്ട് അത് ചൈതന്യം കൊണ്ട് അല്ലെങ്കിൽ സൗന്ദര്യ ചേതന കൊണ്ട് പ്രേരിതമായിട്ട് അതിനെ പരിപോഷിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരർത്ഥം പറയുന്നത് ഇവിടെ അശോക വൃക്ഷം എന്ന് പറയുന്നത് ജഡ്ക പ്രതീക ഹേ, രാധ ജീവിക്ക പ്രതീക ഹേ. ദൂസര അർത്ഥ യേ ഹേ വിരാട് പുരുഷ്തോ പ്രകൃതിയ ശക്തി സേമിൽക്കർ സൃഷ്ടിസ്ഥിതി സംഹാർ ചലാത്താ ഹേ. നമ്മൾ ആദ്യം പറയേണ്ടായി ഇവിടെ രാധാകൃഷ്ണൻ്റെ കേളി സംഗിനി എന്ന് പറയുന്നുണ്ട്, കളിക്കൂട്ടുകാരിയാണ്. അതുപോലെ തന്നെ സൃജൻ സംഗിനി ബിഹേ, അതായത് സൃഷ്ടിയുടെ കാര്യത്തിലായാലും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. രാധ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ കണ്ണനില്ല, കണ്ണനില്ലെങ്കിൽ രാധയില്ല. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞാലാണ് അവിടെ സൃഷ്ടിസ്ഥിതി സംഹാരം എന്ന് പറയുന്ന ഈ പ്രക്രിയ അവിടെ നടക്കുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരർത്ഥം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഓരോ പ്രതീകം പറഞ്ഞു. രണ്ടാമത് പറയുന്നു വിരാട് പുരുഷ്തോ പ്രകൃതിയ ശക്തി സെമിൽക്കർ സൃഷ്ടിസ്ഥിതി സംഹാർ ചലാതാഹേ. വിരാട പുരുഷൻ എന്ന് പറഞ്ഞ് മഹാനായിട്ടുള്ള പുരുഷൻ, അതായത് ദൈവിക ചൈതന്യമുള്ളത്, അത് അങ്ങനെയുള്ള പുരുഷൻ, വിരാട് പുരുഷൻ അല്ലെങ്കിൽ വിശാല പുരുഷൻ, മഹാപുരുഷൻ എന്ന് പറയുന്നത് പ്രകൃതിയ ശക്തി സെ, പ്രകൃതിയിൽ നിന്ന് അല്ലെങ്കിൽ അതിൽ നിന്ന് ശക്തി നേടിയിട്ടാണ് സൃഷ്ടിസ്ഥിതി സംഹാരം എന്ന് പറയുന്ന പ്രവർത്തനം അവിടെ നടക്കുന്നത്.
നമ്മൾ സൃഷ്ടി എന്ന് പറഞ്ഞല്ലേ, നമ്മൾ സൃജൻ എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളെ സൃഷ്ടിക്കുക. സ്ഥിതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നായിരിക്കുന്ന അവസ്ഥ. സംഹാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ അവസാനം. ഈ മൂന്ന് കാര്യങ്ങളും ദൈവത്തിൻ്റെ ശക്തി അല്ലെങ്കിൽ പ്രകൃതിയുടെ രാധയുടെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് നടക്കുന്നത് പറയുന്നത്. രാധാത്വ വിരാട് പുരുഷ്കി പ്രകൃതിയെ, ഇവിടെ വിരാട് പുരുഷൻ്റെ അല്ലെങ്കിൽ മഹാപുരുഷൻ്റെ അല്ലെങ്കിൽ ബ്രഹ്മാവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം വിശ്വരൂപം. അതായത് ഇവിടെ വിരാട പുരുഷൻ എന്ന് പറഞ്ഞാൽ വിശ്വരൂപം, അതായത് ബ്രഹ്മാവിൻ്റെ വിശ്വരൂപമായിട്ട് നമുക്ക് കണക്കാക്കാം. അവിടെ രാധാത്വ വിരാട് പുരുഷ്കി പ്രകൃതിയെ, ആ വിരാട് പുരുഷൻ്റെ പ്രകൃതിയായിട്ട് രാധേനെയാണ് കണക്കാക്കുന്നത്. ഇസ്ലീ വഹ അശോക് വൃക്ഷമേ സ്വതഹ വ്യാപ്തഹേ, അതുകൊണ്ട് രാധ എന്ന് പറയുന്നത് അശോക വൃക്ഷത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ രാധയില്ലെങ്കിൽ അവിടെ ഒന്നും നടക്കില്ല എന്നാണ് പറയുന്നത്. ദോനോ അഭിന്നഹേ, അപ്പോൾ സൃഷ്ടിസ്ഥിതി സംഹാരം നടക്കണം എന്നുണ്ടെങ്കിൽ അവിടെ രാധയുടെ സാന്നിധ്യം ആദ്യം മുതൽ അവസാനം വരെ ആവശ്യമാണ്. ഇവിടെ അശോക വൃക്ഷത്തിലും രാധയുടെ സാന്നിധ്യമുണ്ട്. ദോനോ അഭിന്നഹേ, രണ്ടുപേരും പ്രധാനപ്പെട്ട ഭാഗമാണ്. അഭിന്നം എന്ന് പറഞ്ഞാൽ ഇൻ്റഗ്രൽ മെയിൻ എന്നുള്ള അർത്ഥം. നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഭാഗമാണ്. കൃഷ്ണൻ ഉണ്ടെങ്കിൽ അവിടെ രാധയും ഉണ്ട്. കുച്ച് ആലോചകോമനെ ഇസ്കോ മിതകി ദൃഷ്ടി സെ ദേക്കാഹേ അശോക വൃക്ഷ കൃഷ്ണ കാ പ്രതീകേ. ഇനി കുറച്ച് ചിന്തകന്മാർ വിമർശകരൊക്കെ ഇതിനെ നമ്മൾ പുരാണത്തിൻ്റെ കാഴ്ചപ്പാട് കൂടെ കാണണമെന്ന്. അവിടെ അശോക വൃക്ഷ കൃഷ്ണ കാ പ്രതീകേ, അശോക വൃക്ഷം എന്ന് പറയുന്നത് കൃഷ്ണൻ്റെ പ്രതീകമാണ്. അശോകമേ കൃഷ്ണക്ക നിസ്സംഗ് നിർവികാർ വ്യക്തിത്വമിൽ താഹേ. അപ്പം അശോകമരം എന്ന് പറയുന്നത് ഇവിടെ സങ്കല്പിക്കുന്നത് അവിടെ കൃഷ്ണൻ്റെ പ്രതീകമായിട്ട് സങ്കല്പിക്കുന്നുണ്ട്. ഈ അശോകമരത്തിലെ കൃഷ്ണക്ക നിസ്സംഗ് നിർവികാർ വ്യക്തിത്വ നിസ്സംഗഭാവം, ഒരു ഭാവഭേദമില്ലാതെ ഭാവമാറ്റമില്ലാത്ത അവസ്ഥ, നിർവികാർ ഒരു വികാരമില്ലാത്ത വ്യക്തിത്വമാണ് കാണാനായിട്ട് സാധിക്കാം. രാധ മാൻതി ഹേക്കി വ കൃഷ്ണസേ അഭിന്നഹേ. രാധ ചിന്തിക്കുന്നുണ്ട് അവൾ കൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തയല്ല, അല്ലെങ്കിൽ മാറി നിൽക്കേണ്ട ഒരു ഘടകമല്ല, പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ്. വ കേവലുസ്കി കേളി സംഗിനി ഹീനഹീം സൃജൻ സംഗിനി ബിഹേം. അവൾ പറയുന്നുണ്ട് അവൾ കേവലം കൃഷ്ണൻ്റെ കളിക്കൂട്ടുകാരി മാത്രമല്ല, അവിടെ സൃഷ്ടിയുടെ കാര്യത്തിലും കൂട്ടുകാരിയാണ് അല്ലെങ്കിൽ പങ്കാളിയാണ്. സൃജൻ സംഗിനി സൃഷ്ടിയുടെ കാര്യത്തിലെ പങ്കാളി കൂടിയാണ്. സൃഷ്ടിക്ക സൃജൻ പാലനവർ സംഹാർ ഉസ്സേ അലഗ്നഹീം. ഇപ്പം സൃഷ്ടിയുടെ അതിനെ പാലിക്കുക അല്ലെങ്കിൽ അതിൻ്റെ സംഹാരം എന്ന് പറയുന്നത് അവസാനം എന്ന് പറയുന്നത് ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല എന്ന് പറയുന്നത്. ഇപ്പോൾ രണ്ട് കാര്യങ്ങളിലും കൃഷ്ണൻ്റെ കൂടെ നിൽക്കുന്നവളാണ് രാധ. അതായത് കേളി സംഗിനിയായാലും സൃജൻ സംഗിനിയായാലും ഇത് രണ്ടിടത്തും ആരുടെ സാന്നിധ്യം ഉണ്ടെന്ന് പറയുന്നത് രാധയുടെ സാന്നിധ്യം ഉണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. സൃഷ്ടിക്ക സൃജൻ പാലനവർ സംഹാർ ഉസ്സേ അലഗ്നഹീം ഇസ്കാ ഏകോർ പഹലു ബിഹേ. ഇതിന് വേറൊരു വശം കൂടിയും പറയുന്നുണ്ട്. പുരുഷ് അശോക വൃക്ഷ ഹേത്തോ സ്ത്രീ ഉസ്കി സഞ്ജീവിനി ശക്തി ഹേ. പുരുഷൻ എന്ന് പറയുന്നത് ഇവിടെ അശോക വൃക്ഷമാണെങ്കിൽ സ്ത്രീ എന്ന് പറയുന്നത് അതിന് ജീവൻ കൊടുക്കുന്ന ഒരു ശക്തി കൂടിയാണ്. സ്ത്രീ സഞ്ജീവിനി ശക്തി ഹേ, ആ പുരുഷനാകുന്ന അശോക വൃക്ഷത്തിന് ജീവൻ കൊടുക്കുന്നത് സ്ത്രീയാകുന്ന രാധയാണെന്ന് പറയുന്നത്. മാംകേ രൂപമേ സ്ത്രീ ഭ്രൂണാവസ്ഥ സേഹി പുരുഷ്കോ രക്തമേ സീഞ്ച്കർ രക്തസേ സീഞ്ച്കർ ബടാതീഹേ. അപ്പം അമ്മയുടെ രൂപത്തിലായാലും സ്ത്രീ ഭ്രൂണാവസ്ഥയിലായിരിക്കുമ്പോൾ തന്നെ പുരുഷൻ്റെ രക്തത്തെ ഉറ്റിയെടുത്തിട്ടാണത് ആ ഭ്രൂണം വളർന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥര സ്ത്രീ സേ പുരുഷ്കാ സംബന്ധ പ്രാരംഭ സേ ഹോഹേ. അതുകൊണ്ട് തന്നെ സ്ത്രീ ആയിട്ടുള്ള ബന്ധം, പുരുഷൻ സ്ത്രീയും പുരുഷനുള്ള ബന്ധം എന്ന് പറയുന്നത് തുടക്കത്തിലെ ആരംഭത്തിലേ ഉണ്ടെന്ന് പറയുന്നത്. ലേക്കിൻ പുരുഷപ്പനെ ജീവൻ കോ തബി പുഷ്പിത് പാത്താഹേ ജബ് സുന്ദരി പ്രേസിക്ക് രൂപമേ സ്ത്രീ ഉൻകെ നിക്കൺ അതിഹേ. പുരുഷൻ്റെ ജീവിതത്തിലെ അത് പുഷ്പിക്കുന്നു എന്ന് പറയുന്നത് അവൻ്റെ സുന്ദരിയായ പ്രേസിയുടെ രൂപത്തിൽ സ്ത്രീ അവൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴാണ് അശോക വൃക്ഷം പുഷ്പിക്കുന്നത് പോലെ തന്നെ പുരുഷൻ്റെ ജീവിതത്തിലും പുഷ്പിക്കുന്നത്. സ്ത്രീ പുരുഷ്കെ സാത് പ്രണയമേ ബന്ധനെ അവർ ഉസ്കെ സമ്പർക്കമേ രഹനെ സേഹി അപ്പനെ ജീവൻ കോ സഫൽ മാൻതിഹേ. സ്ത്രീ പുരുഷൻ്റെ കൂടെ പ്രണയത്തിൽ ബന്ധിക്കുമ്പോഴാണ് അതുമായിട്ടുള്ള ബന്ധത്തിലാണ് അവരുടെ ജീവിതം സഫലമായി എന്ന് കണക്കാക്കുന്നത്. അപ്പോൾ സ്ത്രീ പുരുഷ ബന്ധം അല്ലെങ്കിൽ രാധാകൃഷ്ണക്ക അനുരാഗ്, അതാണ് നമ്മുടെ ആദ്യത്തെ പൂർവ്വരാഗത്തിലെ
ആദ്യ ഭാഗമായിട്ടുള്ള നമ്മുടെ പഹല ഗീതയിൽ പറയുന്നത് യഹം അനുരാഗി പ്രാരംഭ ദശക വർണ്ണൻ ഹേ അനുരാഗത്തിൻ്റെ ആദ്യത്തെ ഭാഗത്തെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത് അപ്പോൾ കനുപ്രിയാമേ സ്ത്രീ പുരുഷ അനുരാഗി മുഖ്യ പ്രതിപാദ്യ ഹേ കനുപ്രിയ എന്ന് പറയുന്ന ഈ ഖണ്ഡകാവ്യത്തിലെ സ്ത്രീ പുരുഷ അനുരാഗ സ്ത്രീ പുരുഷൻ്റെ കൃഷ്ണൻ്റെ രാധയുടെ അനുരാഗമെന്ന് പറയുന്നത് പോലെ തന്നെ സ്ത്രീ പുരുഷൻ്റെ അനുരാഗമാണ് മുഖ്യമായിട്ടിവിടെ പ്രതിപാദിച്ചിട്ടുള്ളത് ഈ പഹല ഗീത് ഉസീക്കോ പ്രതീകാത്മക രൂപസേ പ്രസ്തുതകർത്താഹേ ഈ പൂർവരാഗിലെ പഹല ഗീത് എന്ന് പറയുന്നത് അതിൻ്റെ പ്രതീകാത്മകമായ രൂപത്തിലാണ് അവിടെ കവി അവതരിപ്പിച്ചിട്ടുള്ളത് അപ്പോൾ പല പ്രതീകങ്ങളായിട്ട് ഇവിടെ പറയുന്നുണ്ട് പല വശങ്ങൾ പറയുന്നുണ്ട് ചിന്തകന്മാർ പറയുന്നുണ്ട് രാധ എന്ന് പറയുന്നത് ജീവനാണ് അശോകം എന്ന് പറയുന്നത് ജഡ്ക പ്രതീകം എന്ന് പറയുന്നുണ്ട് വേറൊരു ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഇവിടെ പറയുന്നുണ്ട് വിരാട് പുരുഷ് അവർ പ്രകൃതി സ്കേ ഭാരമേ കത്തേ ഹേ വിരാട് പുരുഷ് കീ പ്രകൃതി ഹേ യഹാം രാധ വീണ്ടും നമ്മുടെ വിമർശകർ പറയുന്നുണ്ട് അശോകവൃക്ഷ കൃഷ്ണക പ്രതീകഹേ എന്ന് പറയുന്നുണ്ട് അശോകവൃക്ഷ കൃഷ്ണക പ്രതീകഹേ കൃഷ്ണക്ക് കേളി സംഗിനി രാധാ ഹേ അവർ സൃജൻ സംഗിനി ബി രാധാ ഹേ സൃഷ്ടി ക സൃജൻ പാലൻ അവർ സംഹാർ തീനോം കാമോമേ തീനോം പ്രക്രിയാമേ രാധാ ബി ഭാഗീദാർഹേ പുരുഷ അശോകവൃക്ഷേത്തോ സ്ത്രീയഹാം സഞ്ജീവിനി ശക്തിഹേ ഇത് ഇതുപോലെ നമ്മൾ ഇവിടെ പ്രണയത്തെക്കുറിച്ച് പറയുന്നു പലതരത്തിൽ പല സങ്കല്പങ്ങൾ പല പ്രതീകങ്ങളായിട്ടാണ് ഇവിടെ രാധേനെയും കൃഷ്ണനെയും പറയുന്നത് പ്രകൃതിയുടെ മാധ്യമത്തിലാണ് ഇവിടെ കവി ഇതിനെ വിവരിച്ചിട്ടുള്ളത് പഹല ഗീത് അതാണ് പറയുന്നത് കനുപ്രിയ ഖണ്ഡകാവ്യ ദൂസ്ര ഗീത് മേയഹാം പ്രസ്തുത കൃതിഹും ദൂസ്ര ഗീത് यह जो अकस्मात आज मेरे जिस्म के सितार के एक एक तार में तुम झंकार उड़े हो सच बतलाना मेरे स्वर्णिम संगीत तुम कब से मुझ में चिबे सो रहे दे सुनो मैं अक्सर अपने सारे शरीर को पोर पोर को अवगुंडन में डग कर तुम्हारे सामने गई मुझे तुमसे कितनी लाज आती थी मैंने अक्सर अपनी हथेलियों में अपना लाज से आ रक्त मुख चिब लिया है मुझे तुमसे कितनी लाज आती थी मैं अक्सर तुमसे केवल तम के प्रगाढ़ पर्दे में मिली जहाँ हाथ को हाथ नहीं सूझता था मुझे तुमसे कितनी लाज आती थी आदित्य भागण जो अगस्माद अगस्माद अचानक पेटन अगस्माद अचानक पेटन മേരെ ജിസ്മ ജിസ്മ എന്ന് പറഞ്ഞാൽ ശരീർ ശരീരം സിത്താർ എന്ന് പറഞ്ഞാൽ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റാണ് സിത്താർ എന്ന് പറയുന്ന മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് ഏക ഏക താർ താർ എന്ന് പറഞ്ഞാൽ സ്ട്രിങ് സിത്താറിൻ്റെ സ്ട്രിങ് കമ്പികൾ തും ജങ്കാറുടേഹോ ജങ്കാറുട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിത്താർ വീണ ആദിക്ക് ധ്വനി അതായത് സിത്താർ അതുപോലെ വീണ അതിൽ നിന്ന് വരുന്ന ആ കമ്പികൾ മീട്ടുമ്പോഴുണ്ടാകുന്ന ആ ധ്വനിയാണ് നമ്മൾ ആ മുഴക്കത്തെയാണ് നമ്മൾ ജങ്കാർ എന്ന് പറയുന്നത് സ്വർണിം സംഗീതം സ്വർണിം എന്ന് പറഞ്ഞാൽ സുൻഹല അതായത് മധുര സംഗീതം എന്ന് പറയും ചിബേ സോരഹേത്തെ ചിബേ എന്ന് പറഞ്ഞാൽ ഹൈഡ് ചെയ്യുക ഒളിക്കുക ദൂസര ഗീതമേ യഹാം राधा का लज्जा का आवरण हटाकर कृष्ण से अभिन्नता पाने वाली राधा का रूप मिलता है ई രണ്ടാമത്തെ ഗീതത്തിൽ പറയുന്നത് രാധയുടെ ലജ്ജ എന്ന് പറയുന്ന ആവരണത്തെ മാറ്റിക്കൊണ്ട് കൃഷ്ണനുമായിട്ടുള്ള ആ ബന്ധം അതായത് ഇൻസെപ്പറബിൾ ആണ് അല്ലെങ്കിൽ മെയിൻ പാർട്ടാണ് ഒരിക്കലും മാറ്റാൻ പറ്റാത്തൊരു ഘടകമായിട്ടുള്ള രാധയുടെ രൂപമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക അപ്പം ഇത്ത സമാജ് കെ ഡർക്കേക്കാരൻ കൃഷ്ണസെ ചീപ് ക്രിയ അന്തേരമേഹി മിലാകർത്തിത്തി അപ്പം ഇത്രയും നാൾ രാധ കൃഷ്ണനെ കാണാൻ വന്നിരുന്നത് രാത്രിയിലാണ് അതായത് അവിടെ സമൂഹത്തെ സൊസൈറ്റിയെ ഭയന്നുകൊണ്ട് അതായത് എന്തെങ്കിലും തരത്തിൽ അപമാനങ്ങൾ ഉണ്ടായാലോ എന്നുള്ള പേടി കാരണം കൃഷ്ണനെ കാണാൻ വന്നിരുന്നത് ഒളിച്ചിട്ടാണ് രാത്രിയിലാണ് ഇരുട്ടിൻ്റെ മറവിലാണ് കാണാനായിട്ട്
വന്നിരുന്നത്. അതായത് മുഴുവൻ ശരീരം മുഴുവൻ മൂടിക്കൊണ്ടാണ് അവൾ വന്നിരുന്നതെന്ന് പറയുന്നത്, മറ്റുള്ളവരെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. ലേക്കിൻ അബ് തോ അചാനക് അപ്നെ ശരീർ കേ കൺ കൺ മേ ഏക് സ്വർണിം സംഗീത് കേ രൂപ മേ കൃഷ്ണ കോ വഹ ദേഖ്തി ഹേ. പക്ഷെ ഇപ്പോൾ പെട്ടെന്ന് അവളുടെ ശരീരത്തിലെ സിത്താറിൻ്റെ കമ്പികൾ, അതിൽ നിന്ന് പുറപ്പെടുന്ന മധുരസ്വരം പോലെ ഇവിടെ കൃഷ്ണൻ എന്ന് പറയുന്ന ആ കൃഷ്ണനായിട്ടവൾ സങ്കല്പിക്കുന്ന ആ മധുരമേറിയ സംഗീതം അല്ലെങ്കിൽ മധുര സംഗീതം എന്ന് പറയുന്നത് അത് കൃഷ്ണൻ്റെ രൂപത്തിലെ അവളുടെ ശരീരത്തിലെ ഓരോ കണങ്ങളിലും സുവർണ സംഗീതമായിട്ട് അവളുടെ ഉള്ളിൽ വന്ന് നിറയുന്നതായിട്ട് അവൾ കാണുന്നുണ്ട്. अब तक वह संगीत उसमें सोया पड़ा था, ये सुनहला संगीत ये मधुर संगीत उसमें सोया पड़ा था. അവളുടെ ഉള്ളിൽ അത് ഉറങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു, അത് കൃഷ്ണൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത് അവളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. ഉസീ പ്രകാർ യഹാം ലജ്ജാക്കാവരൻ ഹട്ടാകയാഹെ. ആ ലജ്ജയുടേതായിട്ടുള്ള ആവരണം അവിടെ ഇല്ലാതാവുന്നൊരു അവസ്ഥയാണ് ദൂസ്രാ ഗീതയിൽ പറയുന്നത്. എന്താന്ന് നോക്കാം. यह जो अगस्मात आज मेरे जिस्म के सितार के एक एक तार में तुम जंगार उड़े हो. यहाँ राधा कहती है अचानक मेरे शरीर के सितार के एक एक तार में तुम जंगार उड़े हो. എൻ്റെ ശരീരത്തിലെ സിത്താറിൻ്റെ കമ്പികളിൽ നിന്നും മുഴങ്ങുന്ന നാദം പോലെ എൻ്റെ ഉള്ളിൽ എൻ്റെ ശരീരത്തിൽ ആര് വന്ന് നിറയുന്നു പറയുന്നത് കൃഷ്ണൻ്റെ അല്ലെങ്കിൽ കൃഷ്ണൻ്റെ ഒരു മധുര സംഗീതം എന്ന രൂപത്തിൽ കൃഷ്ണൻ അവിടെ വന്ന് നിറയുന്നു എന്ന് പറയുന്നത്. സച്ച് ബത്തലാന മേരെ സ്വർണിം സംഗീത് തും കബ്സേ മുജ്മേ ചിബേ സോരഹേത്തെ. മേ സച്ച് ബത്തലാന ചാത്തി ഹോം, സത്യം പറയാനാ എന്താണ്, തും മേരെ സ്വർണ സംഗീത് ഹേ, നീ എൻ്റെ സ്വർണ സംഗീതമാണ്. തും കബ്സേ മേരെ ശരീർ മേ ശിബേ ഹോക്കർ സോരഹേത്തെ. നീ എപ്പോൾ മുതലാണ് എൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഒളിച്ചിരുന്നുകൊണ്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത് എപ്പോൾ മുതലാണെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ പറയാനായിട്ട് സാധിക്കില്ല. ഇവിടെ പറയണം ആജ് മേരേ ശരി യഹാ രാധാപിനി പ്രേമോ കനൂസേ പ്രശ്ന കർത്തി ഹേ. കനൂ യഹാ കൃഷ്ണ ഹേ കൃഷ്ണസേ പ്രശ്ന കർത്തി ഹേ. ആജ് മേരെ ശരീർ കേ ഏക് ഏക് താർ മേ തും കൈസേ ജങ്കാറുടെ. കൈസേ മധുർ സംഗീത് മേരെ ശരീർ മേ മേരെ ശരീർ കേ ഏക് ഏക് കൺമേ ഉടേ ഹോ. യഹാം സിത്താർ കേ ഏക് ഏക് താർ മേ ജങ്കാർ ഉടേ ഹോ ഉസി പ്രകാർ മേരെ ശരീർ മേ ബി യേ സ്വർണിം സംഗീത് യേ സുൻഹല സംഗീത് ഉടേ ഹോ. സച്ച് ബതാന ചാഹിയേക്ക് മേരെ സ്വർണിം സംഗീത് തും കബ് സേ മുജ് മേ മേരെ ശരീർ മേ ചിബേ സോരഹേത്തെ. യേ സംഗീത് കെ രൂപമേ സ്വർണിം സംഗീത് കെ രൂപമേ കബ് സേ മേരെ ശരീർ മേ ചിബ് കർ സോരഹേത്തെ. എപ്പോൾ മുതലാണ് ഈ സ്വർണ മധുര സംഗീതം എന്ന് പറയുന്നത് എൻ്റെ ഉള്ളിൽ എന്നിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു, അത് ഉറങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ എപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു. മുജെ സമച്ച് മേനഹി ആതിഥി, എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നീ എൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത് എനിക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അറിയുമായിരുന്നില്ല എന്ന് പറയുന്നത്. ക്യാത്തും മുജ് മേം ഹി അന്ത വിലീൻ ഹോ, ക്യാത്തും മുജ് മേം ഹി വിലീൻ ഹോ, നീ എൻ്റെ ഉള്ളിൽ ലയിച്ചു ചേർന്നിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. സുനോ മേ അക്സർ അപ്നെ സാരേ ശരീർ കോ പോർ പോർ കോ അവ ഗുണ്ടൻ മേ ഡങ്കർ തുമാരെ സാമനെ ഗൈ മുജെ തുംസേ കിത്നി ലാജാതി ദി. മേനെ അക്സർ അപ്നി ഹത്തേലിയോ മേ അപ്ന ലാജ സേ ആരക്ത മുഹ ചിബാലിയാ ഹേ മുജെ തുംസേ കിത്നി ലാജാതി ദി. മേ അക്സർ തുംസേ കേവൽ തം കെ പ്രഗാഢ പർദേ മേ മിലി जहाँ हाथ को हाथ नहीं सूझता था मुझे तुमसे कितनी लाज आती थी. सुनो मैं अक्सर अक्सर ने यूशली पदिवाइट के बारे में नलरतले अपने सारे शरीर को पोर पोर को पोर पोर ना एवरी इंच ओरो अणुविलुम ओरो कणंगलिलुम अवगुंडन में मैं डंग कर अवगुंडन ना पर्दा डंगना ना मूड कवर
तुम्हारे सामने गई, मुझे तुम के कितनी लाज आती, लाज ना लज्जा। अपनी हथेलियों में, हथेलियों ना उल्लंघई, पाम ऑफ द हैंड, हथेली ना पाम ऑफ द हैंड उल्लंघई। आरक्त ना लाल रंग वाले, അതായത് ചുവപ്പ് നിറത്തോടുകൂടിയ ആ രക്ത, രക്തത്തിൻ്റെ നിറം ചുവപ്പ് നിറം. മേ അക്സർ തുംസേ കേവൽ തം കെ, തം എന്ന് പറഞ്ഞാൽ അന്ധകാരം, അന്ധേർ എന്നുള്ള അർത്ഥം, അന്ധേരമേ. പ്രഘാട് എന്ന് പറഞ്ഞാൽ തിക്ക്, നല്ല കട്ടി കൂടിയ ഗനെ എന്ന് പറയും. സൂജ് താത്ത എന്ന് പറഞ്ഞാൽ അനുഭവന, ടു ഫീൽ എന്നുള്ള അർത്ഥം, തോന്നുക. അപ്പോൾ ഇതിൽ നെക്സ്റ്റ് സ്റ്റാൻസിൽ പറയുന്നത് മേ അക്സർ അപ്നെ ശാരി സാരി ശരീർ കോ പോർ പോർ കോ അവഗുണ്ടൻ മേൻ ഡങ്ക് കർമ്മ തുമാരെ സാമ്നേ ഗെയ്. ഇപ്പോൾ രാധ പറയണേ എന്താ പറയുന്നത്, മേ പ്രായ മിക്കവാറും പതിവായിട്ട് ചെയ്യുന്ന കാര്യം എന്താണ്, അപ്നെ സാരി ശരീർ കോ, ശരീരം മുഴുവനും എന്ത് ചെയ്തിട്ടാണ് വരുന്നത്, പോർ പോർക്കോ അവഗുണ്ടൻ മേൻ ഡങ്കർ, ശരീർ കെ ഏ കെ കങ്ക് കോ ഏ കെ കൺ കോ അവഗുണ്ടൻ മേൻ ഡങ്കർ, പർദ്ദേ മേൻ ഡങ്കർ, അല്ലെങ്കിൽ ഉസ്കെ പർദ്ദേക്ക് പീച്ചേ തുമാരെ സാമ്നേകി, നിന്റെ മുന്നിലേക്ക് ഞാൻ വന്നിട്ടുള്ളത്. അങ്ങനെയാണ് ഇപ്പോൾ കൃഷ്ണൻ്റെ മുന്നിലേക്ക് വന്നിരുന്നത്. ഇവിടെ പറയുന്നത് എങ്ങനെയാണ്, ശരീരം മുഴുവൻ മൂടിക്കൊണ്ടാണ് അവൾ വന്നിരുന്നത്. മുജെ തുംസേ കിത്തിനി ലാജാതീതി, മുജെ ലജ്ജാതീതി, എനിക്ക് നാണം തോന്നിയിരുന്നു അതുകൊണ്ടാണ്. അതായത് പ്രേമത്തിൻ്റെ ആരംഭദശയിലത്തെ കാര്യമാണ് പറയുന്നത്, എനിക്ക് നാണം തോന്നിയിരുന്നു അതുകൊണ്ട് ഞാൻ ശരീരഭാഗം മുഴുവനും കവർ ചെയ്തുകൊണ്ടാണ്, മൂടിക്കൊണ്ടാണ് നിൻ്റെ അരികിലേക്ക് ഞാൻ വന്നിരുന്നത്. മുജെ തുംസേ കിത്തിനി ലാജാതീതി, അത് ഇങ്ങനെ വരാനുള്ള കാരണം പറയുന്നതാണ്, മുജെ ലജ്ജാതീതി, ഇസ്ലിയെ മേം അപ്പന ശരീർ കോ പർദ്ദേക്ക് പീച്ചേ ഡങ്ക് കാർ തുമാരെ സാമ്നെ ആയിതി. അപ്പം നാണം കാരനാണ് ഞാൻ, എൻ്റെ ശരീരത്തെ മുഴുവൻ മൂടിക്കൊണ്ടാണ് ഞാൻ നിൻ്റെ അരികിലേക്ക് വന്നിരുന്നത്. മേനെ അക്സർ അപ്പനി ഹത്തേലിയോ മേ അപ്പന ലാജസേ ആരക്ത മുഖ ചിപാലിയാഹേ, പിന്നെ എങ്ങനെയാണ് വന്നിരുന്നത്, മേനെ അക്സർ അപ്പനി ഹത്തേലിയോ മേ, അപ്പനി ഹത്തേലിയോ മേ അപ്പന ആരക്ത് മുഹ് ലാൽ ഡ്രിങ്ക് വാലെ മുഹുക്കോ ചിബാലിയാഹേ, ഞാൻ എൻ്റെ ഉള്ളം കൈകൊണ്ട് എൻ്റെ ചുവപ്പ് നിറമാർന്ന മുഖത്തെ മൂടിക്കൊണ്ടാണ്, ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ് ഞാൻ നിൻ്റെ അരികിലേക്ക് വന്നിരുന്നത്. അപ്പം നാണം കാരണം, അപ്പന ലാജ്സേ ലോക ലാജ്സേ ലജ്ജാക്കെ കാരൻ ലജ്ജാക്കാവരൻ, ആ ലജ്ജ എന്ന് പറയുന്നത് ഉള്ളത് കൊണ്ടാണ് അവൾ മുഖം ഉള്ളം കൈകൊണ്ട് മൂടിക്കൊണ്ടാണ്, ആ ചുവപ്പ് നിറമുള്ള മുഖത്തെ മൂടിയിട്ടാണ് ഞാൻ നിൻ്റെ അരികിലേക്ക് വന്നിരുന്നത്, കാരണം ലജ്ജാക്കേ കാരൻ. മുജേ തുംസേ കിത്തിനി ലാജാതീതി മേ അക്സർ തുംസേ കേവൽ തം കെ പ്രഗാഡ് പർദേ മേ മിലി, ഞാൻ എന്താ പറയുന്നത്, മേം അക്സർ മേ പ്രായ മേ യൂഷ്വലി തുംസേ കേവൽ തം കെ പ്രഗാഡ്, തം എന്ന് പറഞ്ഞാൽ അന്ധകാരം, അന്ധേർ. തുംസേ കേവൽ അന്തരേക്ക് ഘനെ പർദ്ദേ മേ മിലിത്തി, അന്തരേക്ക് ഘനെ പർദ്ദേക്ക് പീച്ചേ മിലിത്തി, ഞാൻ മിക്കവാറും നിന്നെ കണ്ടുമുട്ടിയിരുന്നത് തുംസേ മിലിതി, നിന്നെ കണ്ടുമുട്ടിയിരുന്നത് എങ്ങനെയാന്ന് പറയുന്നത്, തം കെ പ്രഗാഡ് പർദ്ദേ മേ അന്ധകാർക്ക് അന്തേർക്ക് ഘനെ പർദ്ദേ മേ പീച്ചേ തുംസേ മിലിത്തി, അപ്പോൾ അതിൻ്റെ മറവിൽ നിന്നുകൊണ്ട്, അത് ഇരുട്ടിൻ്റെ മറവിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിന്നെ കണ്ടിരുന്നത്, നേരിട്ട് വന്നിരുന്നില്ല, ഇരുട്ടിൻ്റെ മറവിലാണ്, ആ ഒരു ആവരണം ലജ്ജയുടെ ആവരണം അണിഞ്ഞുകൊണ്ടാണ് ഞാൻ നിന്നെ കാണാനായിട്ട് വന്നിരുന്നത്. ജഹാ ഹാത്ത് കോ ഹാത്ത് നഹി സൂച്ചാത്ത, അന്ധകാർ ഹോനയ്ക്ക് കാരൻ അന്ധേർ ഹോനയ്ക്ക് കാരൻ അന്ധേരയ്ക്ക് കാരൻ ജഹാ ഹാത്ത് കോ ഹാത്ത് നഹി സൂച്ചാത്ത, അതായത് കയ്യ് കൈമ മുട്ടുന്നത് പോലും ആ ഒരു അനുഭവം പോലും ഉണ്ടായിരുന്നില്ല, അത്രയും ഇരുട്ടായിരുന്നു, ഇരുട്ട് കാരണം ഒന്നും തന്നെ കാണാനായിട്ട് സാധിച്ചിരുന്നില്ല, കൈകൾ കൈകളോട് ചേരുന്നത് പോലും അനുഭവിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. മുജേ തുംസേക്കിത്തിനി ലാജാതീതി, ലജ്ജക്കാരൻ ലോക ലജ്ജാക്കെ കാരൻ ഗനെ പർദ്ദേക്ക് പീച്ചേ തും ദോനോ മിൽ സക്തേഹോ,
രണ്ടുപേരും കണ്ടുമുട്ടിയിരുന്നത് നല്ല തിക്കായിട്ടുള്ള ഒരു കർട്ടന്റെ ഒരു പർദ്ദയുടെ പിന്നിൽ നിന്നുകൊണ്ടാണ്. അതായത് അന്ധകാർമി അന്ധേരയ്ക്ക് സമയം ഇരുട്ടിൻ്റെ സമയത്ത് അതായത് ഇരുട്ടിലാണ് നിങ്ങൾ കണ്ടുമുട്ടിയിരുന്നത്. ക്യോം കി തുംസെ കിത്തിനി ലാജാതീത്തി മുജേ തുംസെ കിത്തിനി ലജ്ജാതീത്തി. അപ്പം നിന്നെ കാണുമ്പോൾ എനിക്ക് നാണം തോന്നിയിരുന്നു, അതുകൊണ്ട് ഞാൻ മറഞ്ഞു നിന്നിട്ടാണ്, ഒളിച്ചു നിന്നിട്ടാണ്, ഇരുട്ടിലാണ് ഞാൻ നിന്നെ കാണാനായിട്ട് വന്നിരുന്നത്. അപ്പോൾ ആദ്യത്തെ സ്റ്റാൻസിൽ പറയുന്ന കാര്യം അതാണ്. ആദ്യത്തെ സ്റ്റാൻസിൽ പറയുന്നത് ഇവിടെ പറയുന്നുണ്ട് മേരേ ശരീർക്കേ യഹാ സിത്താർക്കേ രൂപമേ സിത്താർക്കേ പ്രതീകേ രൂപമേ ചിത്രക്യാഹേ സിത്താർക്കേ കേ താർമേ ജങ്കാർ ഉടേഹോ ഉസി പ്രകാർ രാധാക്കെ ശരീർക്കെ ഏക കൺമേ ജങ്കാർ ഉടേഹോ. എങ്ങനെയാണ് സിത്താറിൻ്റെ കമ്പികളിൽ നിന്ന് ധ്വനി ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ രാധയുടെ ശരീരത്തിലെ ഓരോ കണങ്ങളിലും ഓരോ അണുവിലും വീണാനാഥം അല്ലെങ്കിൽ സിത്താറിൻ്റെ നാദം മുഴങ്ങുന്നതുപോലെ വളരെ മധുരമായൊരു സംഗീതത്തിൻ്റെ സാന്നിധ്യം, അതായത് കൃഷ്ണൻ്റെ സാന്നിധ്യം ശരീരത്തിൻ്റെ ഓരോ കണങ്ങളിലും ഒളിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു എന്നാണ് അതിൽ പറയുന്നത്. പക്ഷേ ലജ്ജ കാരണം ലജ്ജയ്ക്ക് കാരൻ ദോനോ മിലീതി എപ്പോഴാണ് കണ്ടുമുട്ടിയെന്ന് പറയുന്നത് അന്തേർക്കെ സമയമേ പ്രകാട് പർദ്ദേക്ക് പീച്ചേ ദോനോ മിലീതി. രണ്ടുപേരും കണ്ടുമുട്ടിയിരുന്നത് അങ്ങനെയാണ്. അന്ധകാർ ഹോനയ്ക്ക് കാരൻ ഹാത്തുക്കോ ഹാത്ത് നഹി സൂചിതാത്ത. നെക്സ്റ്റ് സ്റ്റാൻസ पर हाय मुझे क्या मालूम था कि इस वेला जब अपने को अपने से छिपाने के लिए मेरे पास कोई आवरण नहीं रहा तो मेरे जिस्म के एक एक तार से जंगार उड़ोगे. सुनो सच बतलाना मेरे स्वर्णिम संगीत इस क्षण की प्रतीक्षा में तुम कब से मुझ में चिबे सो रहे थे. पर हाय मुझे क्या मालूम था കി ഇസ് വേള ഇസ് സമയ വേള എന്നാണ് ടൈം ഇസ് സമയ ഇസ് സമയ അപ്പനെ ചിപാനേക്കിലി മേരെ പാസ് കോയി ആവരൻ ആവരൻ എന്ന് പറഞ്ഞാൽ പർദ്ദ ആവരണം എന്നുള്ള അർത്ഥം. ജിസ്മ നേരത്തെ പറഞ്ഞ നമ്മൾ ശരീർ, താർ എന്ന് പറഞ്ഞാൽ സ്ട്രിങ് കമ്പികൾ, ജങ്കാർ എന്ന് പറഞ്ഞാൽ ആ സിത്താർ മീട്ടുമ്പോൾ ഉണ്ടാവുന്ന ആ സ്വരത്തെ പറയുന്നത് ജങ്കാർ എന്ന് പറയുന്നത്. സ്വർണിം സംഗീതം തന്നെ സുനഹല സംഗീതം മധുര സംഗീതം എന്നുള്ള അർത്ഥം. ഇവിടെ പറയുന്നത് ഇസ് ഗണ്ഡമേ രാധാപ്പനെ ലജ്ജാക്കി നിരർത്ഥകഥാ സമച്ചിലെത്തിഹേ. ആ ലജ്ജ എന്നുള്ളതിൻ്റെ അർത്ഥമില്ലായ്മ രാധയ്ക്ക് മനസ്സിലാവുന്ന ഒരവസ്ഥയാണ്. വ പൂച്ചീഹേ മേക്കിത്തിനി അബോധി മേക്കിത്തിനി ഭോല ബോലീധി മുജേ മാലു നഹീന്ത തുംസേ ലജ്ജിത് ഹോന നിരർത്ഥകഹേ. അപ്പോൾ അവൾ നിഷ്കളങ്കയായിരുന്നു, അറിവില്ലാത്ത പ്രായമായിരുന്നു, അതുകൊണ്ട് അവൾക്കറിയില്ലായിരുന്നു എന്താണ് ലജ്ജ എന്ന് പറയുന്നത്. അവളെ സംബന്ധിച്ചിടത്തോളം അർത്ഥമില്ലാത്തൊരു കാര്യമാണ് തുംസേ ലജ്ജിത് ഹോന നിരർത്ഥകഹേ. അപ്പം നിന്നോട് നാണം കാണിക്കുക എന്ന് പറയുന്നത് അർത്ഥമില്ലാത്തതാണ്, നിരർത്ഥകമാണ് എന്നുള്ളത് അറിയില്ലായിരുന്നു പറയുന്നത്. ക്യോംകി തുമ്മേരെ ശരീർ കേ കൺ കൺമേ സ്വർണ്ണ സംഗീതക്കേ രൂപമേ വിലിൻ ഹോ ജാത്താഹേ. കാരനോട് പറയണേ നീയെ ഈ മധുരസംഗീതത്തിൻ്റെ രൂപത്തിൽ എൻ്റെ ഉള്ളിൽ നീയെ ലയിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് അവൾ പറയുന്നത് ലജ്ജ തോന്നിയിരുന്നത് കൊണ്ടാണ്. പിന്നീട് ആ ലജ്ജയുടെ ആവരണം അവിടെ ഇല്ലാതാവുന്നൊരു ഭാഗമാണ്. മുജേ ഖ്യാ മാലും താ മുജേ മാലു നഹീൻ താ ഇസ് വേള ജബ് അപ്നെ കോ അപ്നെ സെ ചിബാനെ കെ ലിയേ മേരേ പാസ് കോയി ആവരൻ നഹീ രഹ ഇസ് സമയ അപ്നെ കോ അപ്നെ സെ ചിബാനെ കെ ലിയേ സ്വയം മറച്ചു വയ്ക്കാനായിട്ട് മേരെ പാസ് കോയി ആവരൻ നഹീ രഹ എൻ്റെ അടുത്ത് ആവരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് എനിക്ക് തിരിച്ചറിയാനായിട്ട് സാധിച്ചില്ല. ഇസ് പ്രകാർ തും ബി മേരെ അപ്നെ തേ കാരണം നീയെ എൻ്റേതായിരുന്നു എന്നുള്ളത് എനിക്കറിയാനായിട്ട് സാധിച്ചില്ല, അത് അർത്ഥമില്ലാത്ത കാര്യമാണ്, നിരർത്ഥകമാണെന്ന് എനിക്ക് തിരിച്ചറിയാനായിട്ടെന്ന് സാധിച്ചിരുന്നില്ല. കാരണം എനിക്ക് അറിവില്ലാത്ത പ്രായമായിരുന്നതുകൊണ്ട് എനിക്കറിയാനായിട്ട് സാധിച്ചില്ല. പക്ഷേ എൻ്റെ ശരീരത്തിലെ ഓരോ കണങ്ങളിലും മധുര സംഗീതമായിട്ട് നിൻ്റെ സാന്നിധ്യം നീ ലയിച്ചു ചേർന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് പിന്നീടാണ് എനിക്കറിയാനായിട്ട് സാധിച്ചത്. തൊമ്മേരെ ജിസ്മ കേ കേക്ക് താർ സേ ജങ്കാറുടേകെ എന്താ പറയുന്നത് തൊമ്മേരെ ശരീർ കേ എ കേക്ക് താർ സേ ജങ്കാറുടേകെ സിത്താർ കിത്തര് സിത്താർ കേ എ കേക്ക് താർ സേ ജങ്കാർ
उड़ाने के समान उड़ाने की तरह अदुपोले तन्ने मेरे शरीर के एक ता एक एक तार से जंगर उड़ेंगे എങ്ങനെയാണോ സിതാറിലെ ഓരോ കമ്പികളിൽ നിന്ന് സംഗീതം മുഴങ്ങുന്നത് അതേപോലെ എൻ്റെ ശരീരത്തിലെ ഓരോ ഓരോ കണങ്ങളിലും അല്ലെങ്കിൽ ഓരോ ഭാഗത്തും ഓരോ ഇഞ്ചിലും എന്താ പറയുന്നത് ആ സംഗീതം മുഴങ്ങുന്നുണ്ട് കൃഷ്ണൻ്റെ സംഗീതം കൃഷ്ണൻ എൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത് എനിക്ക് തിരിച്ചറിയാനായിട്ട് അന്ന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല സുനോ സച്ച് ബത്ലാനാ മേരെ സ്വർണ്ണിൻ സംഗീത് ഇസ് ഷെൺകി പ്രതീക്ഷാ മേൻ തും കബ്സേ മുജ്മേ ചിബേ സോരഹേത്തേ അങ്ങനെ മേ सच बतलाता है कि मेरे स्वर्णिम संगीत मेरा सुनहला संगीत या मधुर संगीत इस क्षण की प्रतीक्षा में इस क्षण की ई निमिष प्रतीक्षेलान ई निमिष प्रतीक्षेलान या इत्रेम काल कात्रिंद कब से मुझ में तुम विलीन होकर चिपकर सो रहे थे कब से मुझ में विलीन होकर मुझ में चिबे सो रहे थे मुझ में विलीन होकर എന്നിൽ ലയിച്ചു ചേർന്നുകൊണ്ട് നീ എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ആ ഒരു പ്രദേശയിലെ ആ ഒരു സംഗീതം എന്ന് പറയുന്നത് എൻ്റെ ഉള്ളിലെ ഇറങ്ങിച്ചെന്നു കൃഷ്ണൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത് എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്ന് തിരിച്ചറിയാൻ സാധിച്ചു ഉ സമയ ലജ്ജാകാവരൻ മുജ്സേ അട്ടാഗയ ഈ സമയത്ത് ലജ്ജയുടെ ആവരണം എന്ന് പറയുന്നത് എൻ്റെ ഉള്ളിൽ നിന്ന് ഇല്ലാതായി ഇപ്പോൾ ദൂസ്രാ ഗീതിൽ പറയുന്ന കാര്യമാണ് दूसरा गीत का अर्थ संक्षेप में संक्षिप्त रूप में मैं कहती हूँ यहाँ इस गीत में लज्जा का आवरण हटाकर कृष्ण से अभिन्नता पाने वाली राधा का रूप मिलता है यहाँ राधा अपने प्रेमी कनु से प्रश्न करती है आज मेरे शरीर रूपी सितार के एक एक तार में तुम अचानक कैसे जंगार उड़े अर्थात मेरे शरीर के कण से कृष्णरूपी संगीत कैसे जंगार उड़े ये पर राधा वाले कामुकन आया कणन अड़ चोद इन ए शरीर ओर इंच कंपिल मधुर संगीत इन कृष्णरूपी संगीत कृष्णरूप कृष्णा संगीत एने पोटिपुट ആ സ്വർണിം സംഗീതം എന്ന് പറയുന്നത് സുൻഹല സംഗീതം എന്ന് പറയുന്നത് മധുര സംഗീതം എന്ന് പറയുന്നത് എൻ്റെ ഉള്ളിൽ ഉണ്ടെന്നാണ് പറയുന്നത് അത് ക്യാ തും മുജ്മേ ഹി വിലീൻ ഹോ അത് എൻ്റെ ഉള്ളിൽ അത് ലയിച്ചു ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് തുമേ സച്ച് ബത്ലാത്താ ഹേ കി കബ് സേ ലേക്കർ തുമേരെ അന്തർച്ചു പോയേ എന്നു മുതലാണ് നീ എൻ്റെ ഉള്ളിലെ ഉറങ്ങിക്കിടുന്നത് ഒളിച്ചിരുന്നിരുത് എന്നു മുതലാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു ഇപ്പോൾ പ്രേം കി പ്രാരംഭിക ദശാ മേ അപ്പനെ സമ്പൂർണ്ണ ശരീർ കോ പർദേശ ചിബാക്കർ ശരീർ കെ കൺ കൺ കൊൺ ഡക്കർ തുമാരെ സാമ്യാതീതി ഇപ്പോൾ പ്രേമത്തിൻ്റെ പ്രണയത്തിൻ്റെ ആരംഭദശയിലെ ഇവിടെ പറയുന്ന ആരംഭദശയുടെ ഭാഗമാണ് പൂർവ്വരാഗം പറയുന്നത് അതിലെ മുഴുവൻ ശരീരത്തെ സാരേ ശരീർ കോ ശരീരം മുഴുവനും പർദേശ ചിപ്പാക്കർ കാവരൻ സെ ചിപ്പാക്കർ ഒരു പർദ്ദ കൊണ്ട് അല്ലെങ്കിൽ ഒരു ആവരണം കൊണ്ട് മൂടിയിട്ടാണ് ശരീരത്തെ കൺ കൺ കോ ഡക്കർ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തെയും മൂടിക്കൊണ്ടാണ് തുമാരെ സാമ്യാതീതി നിൻ്റെ മുന്നിലേക്ക് ഞാൻ വന്നിരുന്നത് എപ്പോഴാണ് വന്നിരുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ വരാനുള്ള കാരണം എന്ന് പറയുന്നുണ്ട് ലജ്ജാക്കേ കാരൻ ലാൽ ഹോനെ വാലെ മുഖ് കോ ഹത്തേലിയോമേ ചിബാലെത്തീത്തി ലജ്ജ കാരണം ഉള്ളം കൈ കൊണ്ട് മുഖം പൊത്തിപ്പിടിച്ചിട്ടാണ് അല്ലെങ്കിൽ മറച്ചു വെച്ചുകൊണ്ടാണ് വന്നിരുന്നത് തുമാരെ സാമ്നെ മേ അത്യന്ത ലജ്ജിത് ഹോത്തിയത് കാരണം നിൻ്റെ മുന്നിൽ വരുമ്പോൾ എനിക്ക് നാണം തോന്നിയിരുന്നു അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വന്നിരുന്നത് പ്രായ അന്തേരിക്ക് അവരൻക്ക് പീച്ചേഹി അമാര മിലൻ ഹോത്താത്ത അവിടെ പറഞ്ഞ ഇരുട്ടിൻ്റെ മറവിലാണ് നമ്മൾ രണ്ടുപേരും കണ്ടുമുട്ടിയത് രാധയും കൃഷ്ണനും കണ്ടുമുട്ടിയത് ഇരുട്ടിൻ്റെ മറവിലാണ് ശരീരം മുഴുവൻ മൂടിക്കൊണ്ടാണ് കാണാനായിട്ട് വന്നിരുന്നത് എന്നാണ് പറയുന്നത് ലോക ലജ്ജാക്കേ കാരൻ ഹം കേവൽ അന്ധകാർക്ക് ഗനേ പർദ്ദേക്ക് പീച്ചേ ഹി മിൽ സത്തേത്തെ അന്ധകാരമാകുന്ന ഇരുട്ടിൻ്റെ മറവിലാണ് കണ്ടുമുട്ടിയത് ഇത്തന ഗന അന്ധകാർദാക്കി ഹാത്ത് കോ ഹാത്ത് നെഹി സൂചിതാത്ത കൈ കൈയോട് മുട്ടുന്ന ഒരു അനുഭവം പോലും ഉണ്ടായിരുന്നില്ല മേ തും സേക്കിത്തിനി ലജ്ജിത്തി അതുകൊണ്ട് ഞാൻ എത്രയോ ലജ്ജയോടുകൂടിയാണ് ഇരുന്ന് എനിക്ക് നാണക്കേടുണ്ടായിരുന്നു അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തിരുന്നത് ഈസ് ഗണ്ടുമേ ദൂസ്ര ഗണ്ടുമേ രാധാപ്പനെ ലജ്ജാക്ക് നിരർത്ഥകത സമച്ചിലെത്തി ഹേ അതായത് ലജ്ജയുടെ അർത്ഥമില്ലായ്മ എന്താണെന്നുള്ളതാണ് അവിടെ മനസ്സിലാക്കുന്നത് വ പൂച്ചതി ഹേ മേങ്കിത്തിനി അബോത്തി മേങ്കിത്തിനി ഭോലീതി മുജെ മാലും നഹീന്താക്കി തുംസെ ലജ്ജിത് ഹോന നിരർത്ഥക ഹേ ക്യോംകി തും മേരെ ശരീരക്കെ കൺ കൺമേ
स्वर्णिम संगीत के रूप में विलीन हो राध पर एनिकल या नाण तोदी वेरदे अदरर्थमी क्यों पीड़ा तीचे कम नी ए शरीर ओर कण नीये मधुर संगीत नि अपने को अपने से चिबाने के लिए कोई आवरण नहीं होता अब स्वयं मरकान आवरण आवश्यक इसी प्रकार तुम्बी मेरे अपने अीये नी एदायूद मुझमे अंतर्लीन ए नीये लयच चेरू अंतर्लीन पीड़ा अब तो मुझे अनुभव हुआ है कि मुझे तुमसे छिपाने के लिए कोई पर्दा नहीं है कोई आवरण नहीं है अब मरच आवरण पर्दी तुम मेरे शरीर मेरे ही शरीर के एक तार से निखलने वाला सुनहला संगीत है ए शरीर ओर कमी अलग ओर ओर भागत ओर इंचपड़ मधुर संगीत नीये कृष्णन अगे क्या तुम सच कहते हो कि इस क्षण की प्रतीक्षा में कब से मुझ में तुम विलीन होकर चिप कर सो रहे थे सत्यम परायानाट साधिक्कानेंगिले ई ओरु निमिषत्तिले प्रतीक्षयिले एप्पोळाण नी एन्निल अंतर्लीनमायिरुन्नु एन्निल लयिच्चु चेर्न्निरुन्नु नी एन्निल ओळिच्चिरुन्नु उरंगियिरुन्नु इतोन्नुम एनिक्क अरियिल्लायिरुन्नु यह राधा को अचानक कृष्ण से अभिन्नदया एकता का अनुभव हुआ है अतएव राधा एन्नु परयुन्न राधये कृष्णन अगटान साधी वेर्तिव अलग वेर्पिरी साधी अवे ऐक्य अनुभव नमक अब प्रेम की अभिन्नता में द्वैत का भाव मिट गया है अद प्रेम आवाक ऐक्य नमें अलसद भाव अवे इला तभी तो लज्जा की दूरिया बाध नष्ट होती है अब मुदल लज्ज एपये अगल अल लज्ज की बाध आ नाण तटसमें नाणमें अवे इलाद लज्ज इला राधा के शरीर को सितार के रूप में तथा कनु को उसमें जंगर उड़ाने वाली संगीत के रूप में भारती जी ने दिखाया है इवे पर राधे शरीरते नोड़ा अवे उपमिक सितार अर वाद्योपकरण अलग ओर कमेट अब शरीर ओर अवयवय सितार कंपा कृष्ण आ कमी मधुरम मधुरम स्वर आ ध्वनि संगीत अदान कृष्णन पर वाले मनोहर रीतील भारती धर्म भारती पर राधा राधे शरीरमें सितार के रूपमें और उसमें जंगर उड़ाने वाले संगीत के रूप में कृष्ण को यह चित्र हुआ है यह अत्यधिक सूक्ष्म और सुंदर हुआ है प्रेमिका प्रीतम की एकात्मकता दिखाने के लिए इससे कोई अच्छा रूपक नहीं मिलता अचानक सितार से फूट पड़ने वाले सुनहले संगीत के समान प्रेम का सुनहला मधुर संगीत राधा के कण कण से फूट पड़ा है പെട്ടെന്ന് ഒരു സിത്താറിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുന്ന മധുരമുള്ള സംഗീതത്തിന് സമാനമായിട്ട് സ്നേഹത്തിൻ്റെ സുന്ദരമായിട്ടുള്ള മധുര സംഗീതം രാധയുടെ ഓരോ കണങ്ങളിലും ഓരോ ഇഞ്ചിലും പൊട്ടിപ്പുറപ്പെടുന്നതായിട്ടാണ് ഇവിടെ കവി പറയുന്നത് ഓക്കെ താങ്ക് യു